ഹലോ, വെൽക്കം ടു മനോസ് മീഡിയ. നമ്മൾ ഈ കാണുന്നത് ഊട്ടി റെയിൽവേ സ്റ്റേഷനാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഊട്ടി അഥവാ ഉദകമണ്ഡലം മുതൽ കെട്ടി റെയിൽവേ സ്റ്റേഷൻ വരെയുള്ളൊരു ടോയ് ട്രെയിൻ വീഡിയോ ആണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, തൊട്ടടുത്ത ബെൽ ബട്ടണോട് ഒന്ന് പ്രസ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യൂ. അപ്പോൾ നമ്മൾ 300 രൂപയുടെ ടൂറിസം പാക്കേജ് ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ടിക്കറ്റുകളും നീലഗിരി പൈതൃക റെയിൽവേയുടെ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു ബുക്ക്ലെറ്റും കൂടെ സ്നാക്സും ഫ്രൂട്ട് ജ്യൂസും അതുപോലെയുള്ള റിഫ്രഷ്മെൻറ്റ്സും അടങ്ങിയ പാക്കേജാണ് ഇത്. ഈ പാക്കേജ് അല്ലാതെ നിങ്ങൾക്ക് ടിക്കറ്റ് ഓൺലൈനായി ബുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ തിരക്ക് കാരണം ഓൺലൈൻ ടിക്കറ്റ് ലഭിക്കാത്തത് കൊണ്ടാണ് ഈ ടൂറിസം പാക്കേജ് എടുത്തത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ ഇരിക്കുകയാണ്. ഇന്ന് അവധി ദിവസമായതിനാൽ ബോഗിയിൽ ടൂറിസ്റ്റുകളിൽ അധികവും മലയാളികളെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിൻ പുറപ്പെടുന്നതിനുള്ള സിഗ്നലിനായി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ പുറത്ത് കാണുന്നത് നീലഗിരി പൈതൃക ട്രെയിനിൻ്റെ ഒരു എഞ്ചിനും ബോഗിയും നല്ല ഭംഗിയിൽ ഒരു ഡെമോ പോലെ സ്ഥാപിച്ചിട്ടുള്ളതാണ്. സദേൺ റെയിൽവേയുടെ കീഴിലുള്ള ഈ ട്രെയിൻ സർവീസ് സദേൺ റെയിൽവേ വളരെ വൃത്തിയായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ് ഈ നീലഗിരി കുന്നുകളിലൂടെയുള്ള ഈ ട്രെയിൻ യാത്ര. ഇപ്പോൾ ട്രെയിൻ പുറപ്പെടുന്നതിനുള്ള ഗ്രീൻ സിഗ്നൽ ലഭിച്ചിരിക്കുകയാണ്. ട്രെയിൻ പതുക്കെ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രപരമായി പറയുകയാണെങ്കിൽ നീലഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന പട്ടണമാണ് ഊട്ടി. ഇതിനെ ഉദകമണ്ഡലം എന്നും ഉദകമണ്ഡ് എന്നും അറിയപ്പെടുന്നു. സഹ്യപർവ്വതത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് കേരളത്തിനെയും കർണാടകത്തെയും അതിരിടുന്ന നീലഗിരി കുന്നുകളിലാണ് ഊട്ടി സ്ഥിതി ചെയ്യുന്നത്. ഉദക, മണ്ഡ് എന്നീ വാക്കുകളിൽ നിന്നാണ് ഉദകമണ്ഡലം എന്ന പദം ഉത്ഭവിച്ചത്. ഊട്ടിയിലെ ആദിമ ഗോത്രക്കാരുടെ പഴയ പാരമ്പര്യമായ ചെറുകുടിലുകളെയാണ് ഈ പദങ്ങൾ സൂചിപ്പിക്കുന്നത്. നീലഗിരി എന്ന പദം ഉത്ഭവിച്ചത് നീലം എന്നും ഗിരി എന്നും പേരുള്ള 2 സംസ്കൃത പദങ്ങളിൽ നിന്നാണ്. അതിനു കാരണം നീലഗിരി കുന്നുകളുടെ ദൂരക്കാഴ്ചകളിലുള്ള അതിൻ്റെ സ്വാഭാവിക നീല നിറവും രൂപഭംഗിയുമാണ്. മനോഹരമായ ഈ ട്രെയിൻ പാതയ്ക്കിരുവശങ്ങളിലുമായി പൈൻ മരങ്ങളും യൂക്കാലിപ്സ് മരങ്ങളും നിരനിരയായി കാണാം. പച്ചപ്പ് നിറഞ്ഞ ഭംഗിയുള്ള ഈ പാതയോരത്ത് ഒരു വലിയൊരു തടാകവും നമുക്ക് കാണാം. വളരെ വിസ്തൃതിയിൽ പരന്നു കിടക്കുകയാണ് ഈ തടാകം. തടാകവും കടന്ന് ചെറിയൊരു കുലുക്കത്തോടെ നമ്മുടെ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നീലഗിരി മൗണ്ടൻ റെയിലിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ 1817 കോയമ്പത്തൂർ കളക്ടറായിരുന്ന ജോൺ സുള്ളിവൻ ആണ് ഉദകമണ്ഡലത്തിൻ്റെ ബ്രിട്ടീഷ് സെറ്റിൽമെൻറ്റിൻ്റെ ഉപജ്ഞാതാവ്. മനോഹരമായ നീലഗിരി കുന്നുകളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു റെയിൽവേ ലൈൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് 1854 ആസൂത്രണം ചെയ്തെങ്കിലും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത് 1891 ആയിരുന്നു. നിരവധി എഞ്ചിനീയർമാരുടെയും തൊഴിലാളികളുടെയും നിരന്തര പ്രയത്നഫലമായി 1908 ഈ റെയിൽവേ ലൈനിൻ്റെ പണി പൂർത്തീകരിക്കപ്പെട്ടു.
ഇന്ന് നീലഗിരി മൗണ്ടൻ റെയിൽവേ മേട്ടുപാളയം, കൂനൂർ, വെല്ലിംഗ്ടൺ, അറവങ്കാട്, കെട്ടി, ലൗഡേൽ, ഉദകമണ്ഡലം എന്നിങ്ങനെ 7 സ്റ്റേഷനുകളിലായി ഏകദേശം 46 കിലോമീറ്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്നു. പച്ച പുതച്ചു കിടക്കുന്ന സമതലങ്ങളും താഴ്വാരങ്ങളും കുന്നുകളും തടാകങ്ങളും ചെറു അരുവികളും അടക്കം പലതരത്തിലുള്ള ഭൂപ്രകൃതിയും നമുക്ക് ഈ യാത്രയിലുടനീളം ആസ്വദിക്കാൻ കഴിയും. കോടമഞ്ഞു മൂടിയ ഈ താഴ്വരയിൽ പ്രഭാതത്തിൽ തന്നെ അങ്ങിങ്ങായി മേഞ്ഞു നടക്കുന്ന പശുക്കളെയും അവയെ മേയ്ക്കുന്ന കർഷകരെയും കാണാം. മീറ്റർ ഗേജ് പാതയിലൂടെ ട്രെയിൻ സാവകാശം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തീവണ്ടി ഒരു ചെറിയ തുരങ്കത്തിലേക്ക് പ്രവേശിക്കാറായിരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് തുരങ്കങ്ങളുള്ള ഒരു റെയിൽ പാതയാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. ഏകദേശം 16 ടണലുകളും 250-ൽ കൂടുതൽ പാലങ്ങളും അടങ്ങിയതാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. യുനെസ്കോ 2005 ജൂലൈയിൽ ഇതിനെ മൗണ്ടൻ റെയിൽവേ ഓഫ് ഇന്ത്യ എന്ന കാറ്റഗറിയിൽ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെടുത്തി. ചിലയിടങ്ങളിൽ ഇത് റാക്ക് ആൻഡ് പീനിയൻ എന്ന സിസ്റ്റം ഉപയോഗിച്ചാണ് കുത്തനെയുള്ള കയറ്റങ്ങൾ കയറുന്നത്. ഈ സിസ്റ്റം ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ ഏക റെയിൽവേ സംവിധാനവും ഇതാണ്. അതിരാവിലെ തന്നെ വലിയ യൂക്കാലിപ്സ് മരങ്ങളുടെ ഇലകളും മറ്റു ഭാഗങ്ങളും ശേഖരിക്കാൻ വരുന്ന ഗ്രാമീണ സ്ത്രീകളെയും നമുക്ക് ഈ യാത്രയിൽ കാണാം. ഇപ്പോൾ നമ്മൾ യൂക്കാലിപ്സ് മരങ്ങളുടെ തോട്ടത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടുത്തെ അന്തരീക്ഷത്തിനു പോലും യൂക്കാലിപ്സ് തൈലത്തിന്റെ നേർത്ത ഒരു ഗന്ധമാണ്. ഈ മരങ്ങളുടെ ഭംഗി കാരണം ധാരാളം പേർ ഇവിടുത്തെ കാഴ്ചകൾ മൊബൈലിലും ക്യാമറകളിലും മറ്റും പകർത്താൻ വേണ്ടി ട്രെയിനിന്റെ സൈഡിൽ വന്നു നിൽക്കുകയാണ്. കോടമഞ്ഞിന്റെ വശ്യമായ സൗന്ദര്യം നമ്മെ മറ്റൊരു മാസ്മരിക ലോകത്തെത്തിച്ചതുപോലെ നമുക്ക് അനുഭവപ്പെടുത്തുന്നു. പലയിടങ്ങളിലും കോടമഞ്ഞിന്റെ കട്ടിയുള്ള ആവരണങ്ങൾ നമ്മുടെ കാഴ്ചകളെ മറയ്ക്കുന്നുണ്ടെങ്കിലും കോടമഞ്ഞിന്റെ പശ്ചാത്തലത്തിൽ കാഴ്ചകൾ അതിമനോഹരമാണ്. ഈ ട്രെയിൻ യാത്രയുടെ മനോഹാരിത കാരണം ധാരാളം പേർ ട്രെയിനിന്റെ വാതിൽക്കൽ വന്നു സെൽഫി എടുക്കുന്നുണ്ട്. ട്രെയിൻ വളരെ പതുക്കെയാണ് പോകുന്നതെങ്കിലും ഇത്തരം സെൽഫികൾ വളരെ അപകടകരമാണ്. ഇത്തരം പ്രവൃത്തികൾ ഒഴിവാക്കാൻ നിങ്ങൾ പരമാവധി ശ്രമിക്കുക. അങ്ങനെ നമ്മൾ കെട്ടി എന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിരിക്കുന്നു. നമ്മുടെ യാത്ര ഉദകമണ്ഡലം മുതൽ കെട്ടി വരെയാണ്.
സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. വളരെയധികം കാറ്റാടി മരങ്ങളും യൂക്കാലിപ്സ് മരങ്ങളും നിറഞ്ഞതാണ് കെട്ടി റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷന് എതിർവശത്ത് കുന്നിൻ ചെരുവിലായി ചില വീടുകൾ കാണാം. കെട്ടി റെയിൽവേ സ്റ്റേഷനിൽ വച്ച് റെയിൽവേയുടെ വക നമുക്ക് ചൂടുള്ള ടൊമാറ്റോ സൂപ്പും വെജിറ്റബിൾ സമോസയും ഉണ്ടായിരുന്നു. ഈ തണുത്ത അന്തരീക്ഷത്തിൽ ഈ ചൂടുള്ള റിഫ്രഷ്മെന്റ് വളരെ ആശ്വാസകരമായിരുന്നു. ഏകദേശം 20 മിനിറ്റിന്റെ ഇടവേളയ്ക്ക് ശേഷം ട്രെയിൻ തിരിച്ചുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. യാത്രക്കാർ എല്ലാവരും ട്രെയിനിൽ തിരികെ കയറി അവരവരുടെ സീറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ട്രെയിൻ കെട്ടിയിൽ നിന്നും തിരികെ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുന്നു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രകൃതി സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന സ്ഥലമാണ് റെയിൽ പാളത്തിനിരുവശവും. കൂടെ കോടമഞ്ഞിന്റെ അകമ്പടി കൂടിയാകുമ്പോൾ ഉണ്ടാകുന്ന ദൃശ്യഭംഗി വാക്കുകൾക്കതീതമാണ്. അത്യാവശ്യം ദുർഘടം പിടിച്ച വളവുകളും മറ്റും ഉള്ളത് തന്നെയാണ് ഈ റെയിൽപാത എങ്കിലും സദേൺ റെയിൽവേ ഈ പൈതൃക ട്രെയിനിന് നൽകുന്ന ശ്രദ്ധ വളരെ പ്രശംസ പിടിച്ചു പറ്റുന്നത് തന്നെയാണ്. നമ്മൾ വരുമ്പോൾ കണ്ട യൂക്കാലിപ്സ് തോട്ടങ്ങൾ കടന്ന് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. പച്ചപ്പട്ട് പുതച്ചു നിൽക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ ദൂരക്കാഴ്ചകളുടെ ഭംഗി വാക്കുകൾക്കതീതമാണ്. കാഴ്ചകളെ പിന്നിലാക്കി ട്രെയിൻ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പച്ചപ്പ് നിറഞ്ഞ ഈ കാഴ്ചകൾ നമുക്ക് എത്ര കണ്ടാലും മതിവരില്ല. അങ്ങകലെ ഒരു ഗ്രാമീണ റോഡിൽ നിന്നും കയറ്റം കയറി വരുന്ന ജീപ്പിന്റെ കാഴ്ച മനോഹരമാണ്. ഒന്നൊന്നായി ജീവിതം തുളുമ്പുന്ന മനോഹരമായ കാഴ്ചകളാണ് ഈ ട്രെയിൻ യാത്ര നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഒരു കർഷക ഗ്രാമത്തിൽ വിളവെടുപ്പിന് ശേഷമുള്ള കൃഷിഭൂമിയും കാണാം. ധാരാളം ശീതകാല പച്ചക്കറികൾ വിളയുന്ന പ്രദേശമാണ് നീലഗിരി കുന്നുകൾ. റെയിൽപാളത്തിന് സമാന്തരമായി ഒരു റോഡിൽ ചില കാറുകളും അതുപോലുള്ള വാഹനങ്ങളും നിർത്തിയിരിക്കുന്നു. ഇവിടെ ഒരു മതിലിൽ വെള്ളച്ചായം പൂശിയിരിക്കുന്നുണ്ട്. കർഷക ഗ്രാമങ്ങളും കാറ്റാടിത്തോട്ടങ്ങളും പിന്നിട്ട് ട്രെയിൻ സഞ്ചരിക്കുകയാണ്. ഇവിടെ അതിമനോഹരമായ ഒരു ഗ്രാമം കാണാം. പുൽമേടുകളിൽ ഉണ്ടാക്കിയ ചെറിയ വീടുകൾ ഉള്ള ഈ ഗ്രാമഭംഗി യൂറോപ്യൻ ഗ്രാമക്കാഴ്ചകളോട് കിടപിടിക്കുന്നതാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2240 മീറ്റർ ഉയരത്തിലാണ് ഊട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതുതന്നെയാണ് ഇവിടുത്തെ തണുപ്പ് നിറഞ്ഞ കാലാവസ്ഥയുടെ കാരണവും.
മനസ്സിൽ വല്ലാത്തൊരു സങ്കടത്തോടെയല്ലാതെ ഈ മടക്കയാത്ര ഓർക്കാൻ കഴിയില്ല. അതിമനോഹരമായ ഒരു റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ട് ട്രെയിൻ കുതിക്കുകയാണ്. അത്യധികം ആഹ്ലാദം നിറഞ്ഞ ഈ യാത്രയിലും യാത്ര തീരാൻ പോകുന്നതിൻ്റെ ചെറിയൊരു നിരാശ എല്ലാ യാത്രക്കാരുടെയും മുഖത്തു കാണാമായിരുന്നു. വലിയൊരു തുരങ്കത്തിലൂടെയാണ് ട്രെയിൻ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാനന കാഴ്ചകൾ വളരെ ഭംഗിയുള്ളതാണ്. എങ്കിലും ഓരോ യാത്രയുടെയും ആരംഭസ്ഥാനത്തേക്കുള്ള മടക്കയാത്ര അനിവാര്യമാണല്ലോ. നമ്മൾ കെട്ടിയിലേക്കുള്ള യാത്രയിൽ കണ്ട തടാകം മഞ്ഞിൽ കുളിച്ചു നിൽക്കുകയാണ്. തടാകത്തോടും മനസ്സുകൊണ്ട് വിട പറയുകയാണ്. വീണ്ടും എന്നെങ്കിലും തിരികെ വരുമെന്ന ഒരു പ്രതീക്ഷയോടെ. കാണും തോറും കൂടുതൽ കൂടുതൽ കാണാൻ പ്രേരിപ്പിക്കുന്ന ഒരു വശ്യമായ സൗന്ദര്യമാണ് ഇവിടുത്തെ പ്രകൃതിക്കുള്ളത്. ഇത് അനുഭവിച്ചവർക്ക് മാത്രമേ ഈ സൗന്ദര്യത്തിൻ്റെ തീക്ഷ്ണത മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. യൂക്കാലിപ്സ് മരങ്ങളും ഗ്രാമക്കാഴ്ചകളും തടാകവും പിന്നിട്ട് ട്രെയിൻ നഗരക്കാഴ്ചകളിലേക്ക് കടന്നിരിക്കുന്നു. ലോകത്തിലെ ഉയരം കൂടിയ റെയിൽവേ പാതകളിൽ 27ാം സ്ഥാനമാണ് നീലഗിരി മൗണ്ടൻ റെയിൽവേക്കുള്ളത്. ഇന്ത്യയിലെ ഉയരം കൂടിയ റെയിൽ പാതകളിൽ 2ാം സ്ഥാനത്താണ് നീലഗിരി മൗണ്ടൻ റെയിൽവേ. ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ള മറ്റൊരു റെയിൽപാതയായ ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ പാതയാണ് 1ാം സ്ഥാനത്തുള്ളത്. ഇത്രയും മനോഹരമായ കാഴ്ചകൾ ഏതൊരു സഞ്ചാരിക്കും സമ്മാനിക്കുന്ന ഈ റെയിൽവേയെ ലോക പൈതൃക പട്ടികയിൽ ഇടം നൽകാതിരിക്കാൻ യാത്രകളെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും സാധിക്കില്ല. മേട്ടുപ്പാളയം മുതൽ ഉദകമണ്ഡലം വരെയുള്ള ഈ പൈതൃക ട്രെയിൻ യാത്ര എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആസ്വദിക്കേണ്ട ഒന്ന് തന്നെയാണ്. അങ്ങനെ നമ്മൾ വീണ്ടും ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു ജീവിതകാലം മുഴുവനും മറക്കാൻ കഴിയാത്ത മനോഹരമായ സ്മരണകൾ നൽകുന്ന ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. യാത്രക്കാരെല്ലാവരും ട്രെയിനിൽ നിന്നും ഇറങ്ങുകയാണ്, അടുത്ത സഞ്ചാരികൾക്കുള്ള ഊഴവും നൽകിക്കൊണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത ബെൽ ബട്ടണോടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.